അവധിക്കാലമായാൽ പിന്നെ ഇതുപോലത്തെ കാഴ്ചകൾ സജീവമാണ്. വീട് കെട്ടിക്കൊണ്ട് ചെറിയ കുട്ടികൾ കളിക്കുന്ന വീഡിയോ ആണ് വൈറലായി മാറിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലോട്ട് ഈ വീഡിയോ കൊണ്ടുപോകും. അടുപ്പൊക്കെ തെയ്യൊക്കെ കത്തിച്ചിൽ തുടങ്ങി, വെള്ളം തിളപ്പിച്ചിൽ തുടങ്ങിട്ടാ. അരിയൊക്കെ കഴുകി വെച്ചിക്കണം മൈമ. വെള്ളം തളിച്ചാൽ അരി ഇടും. ഇടൂലേ? ആ ഇതാണ് മൈമ. ചപ്പാത്തില്ലേ? പൂരി. സോറി, വാർപ്പിന്റെ വീടാട്ടോ. പിന്നെ അന്ന് തെറ്റിപ്പോയ ഫാമിലി. ഇവർ പണ്ടത്തെ മായൊന്നല്ല, വീടൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതാ വീട്ടിലാണ് എല്ലാവരും താമസം. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. വീട്ടിലെ കുടുംബത്തെ നിങ്ങളെ കൂട്ടത്ത് കൂട്ടിക്കൂടെ? എന്താ വരാത്തെ? നിങ്ങൾ കൂട്ടാഞ്ഞിട്ടല്ലേ?